അബ്ദൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സേഫായിട്ടിരിക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനോടൊക്കെ ഷെയർ ചെയ്ത് പറഞ്ഞു കൊടുക്കുക. ഇതേപോലെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ടിടുക. ഇന്ന് നമുക്ക് ബീഫ് കൊണ്ടൊരു ഫിംഗർ ചിപ്സ് ഉണ്ടാക്കിയാലോ. ബീഫ് ഫിംഗേഴ്സ് ചില്ലി ആയിട്ടും നമുക്ക് ബിരിയാണിയുടെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ്. എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റിയതുമാണ്. വീഡിയോ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ബീഫ് മേടിക്കുമ്പം ഒന്നാകെ കൊത്തി മുറിക്കാതെ ഒരു ഹോൾ പീസായിട്ട് മേടിക്കുക. അങ്ങനെയാണ് ഇതിലേക്ക് വേണ്ടത്. നമുക്ക് മുറിച്ച് സ്ലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്യാനുള്ളതും ഒക്കെ നിങ്ങൾ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം. നമ്മൾ ബീഫ് ഫിംഗേഴ്സ് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം നമുക്ക് അതിനുള്ള റെസിപ്പീസിലേക്ക് പോവാം. അപ്പോൾ അതിലെന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു 400 ഗ്രാം വലിയൊരു ബീഫിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. അത് ഒന്നാകെയാണ് വേവിക്കുന്നത്. അത് നല്ല മൂപ്പെത്തിയിട്ടുള്ള മീറ്റാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ സ്ലൈസ് ചെയ്തിട്ട് വേണമെങ്കിലും വേവിക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ 1 ടീസ്പൂൺ മുളക് പൊടിയും. എരിവൊക്കെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി മതി, ഒരുപാട് വേണ്ട. 1/2 ടീസ്പൂൺ മതി. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ജസ്റ്റ് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മൾ കുക്കർ മൂടുന്നതിന് മുമ്പ് ഒന്നാദ്യം തിളപ്പിച്ചാൽ അതിൽ തന്നെ ഒരു വെള്ളം വരും. നല്ല മൂപ്പെത്തിയ ഇറച്ചിയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിക്കാൻ. ഒരു 10-15 വിസിൽ വേണ്ടി വരും. ഇതിപ്പം എൻ്റേത് അത്രയും അങ്ങ് മൂപ്പെത്താത്തതാണ്, ഞാൻ അധികം വിസിലിട്ടിട്ടില്ല. എന്നാലും 10 വിസിലോളം കൊടുത്താലുള്ളൂ നല്ല പോലെ വെന്ത് കിട്ടുള്ളൂ. വേവാതെ നമ്മൾ പിന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത് കുട്ടികൾക്കൊന്നും അത്രയ്ക്ക് അങ്ങ് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല പോലെ വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മളതൊരു 10-12ഓളം വിസിൽ വന്ന് നല്ല പോലെ വേവിച്ചെടുത്തതാണ്. ഇതേപോലെ ചെറിയ ഫിംഗർ ഫ്രൈസിൻ്റെയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതേപോലെ ചെറിയ ചെറിയ സ്ലൈസുകളാക്കി മുറിച്ചെടുക്കണം. ഇതേപോലെ ചെറുതാക്കി നുറുക്കിയെടുക്കുക. നമുക്ക് കത്തി കൊണ്ട് ചെയ്യാം, കത്രി കൊണ്ട് ചെയ്യാം, അതൊക്കെ ഇഷ്ടം പോലെ ചെയ്യാം. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ അളവെടുക്കാം. ഞാനിപ്പോൾ ഒരു 400 ഗ്രാമിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. ഈ ഒരു വലുപ്പത്തിലാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെയും നല്ല ക്രിസ്പി ആയിട്ട് വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. നല്ല വീതി വേണ്ട, ഈ ഒരു പാകത്തിലാക്കി മുറിച്ചെടുക്കുക. അത് മുറിച്ചതിന് ശേഷം നമ്മൾ വെന്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കണം. വെന്തിട്ടില്ലെങ്കിൽ നമ്മൾ ആ മുറിച്ച ഇതുപോലെ തന്നെ വെച്ചിട്ട് ഒന്നുകൂടെ വേണമെങ്കിൽ വിസിലിട്ടിട്ട് വേവിക്കാം, കുഴപ്പമില്ല. അത് നമുക്കൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് അത് മാരിനേറ്റ് ചെയ്യാനുള്ള ഓരോ മസാലകളും നമുക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ലത്. അതേപോലെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഗരം മസാല 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പിടുക. നമുക്ക് ആദ്യം ഉപ്പിട്ട് വേവിച്ച കാരണം ആവശ്യത്തിന് മാത്രം നോക്കിയിട്ട് വേണം ഇടാൻ, കൂടി പോകരുത്. 1 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. 1 ടീസ്പൂൺ ഗ്രീൻ ചില്ലി സോസും ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇടാം. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ആ ഒരു ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ഉപയോഗിക്കുന്നത്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആവശ്യത്തിന് കുറച്ചൊന്ന് വെള്ളം നനച്ചിതാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക്
1 2 ചെറുനാരങ്ങ പിഴിഞ്ഞു വയ്ക്കണം. നല്ല ജ്യൂസി ആയിട്ടുള്ള ചെറുനാരങ്ങയാണെങ്കിൽ 1 മതിയാവും, അല്ലാന്നുണ്ടെങ്കിൽ 1 2 3 എടുക്കാം, കുഴപ്പമില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് നേരം വെക്കണം. ബീഫെല്ലാം നല്ലപോലെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നല്ലപോലെ മസാലയൊക്കെ അതിലേക്ക് പിടിച്ചിട്ട് വേണം നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് വറുക്കാൻ. നല്ലപോലെ മിക്സ് ആവുന്നുണ്ട്, എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. ഇതൊരു 1.5 മണിക്കൂറോളം നമുക്ക് വയ്ക്കാം. നല്ലപോലെ മൂടി വയ്ക്കാം. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് എണ്ണ ചൂടാവുമ്പം അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് വറുത്തെടുക്കണം. അത് സെപ്പറേറ്റ്, അതായത് ഒന്നിച്ചിടരുത്. ഓരോന്നോരോന്ന് ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ചെയ്യാൻ. ഒന്നിച്ചാകുമ്പോൾ ഒട്ടി പിടിച്ചിട്ട് ആകൊരു വേറിട്ട് കിട്ടില്ല, ഒരു കറക്റ്റ് ഭംഗി കിട്ടില്ല. അപ്പോൾ ഓരോന്നായിട്ടിട്ട് വറുത്തെടുക്കണം. ഹൈ ഫ്ലെയിം വേണ്ട, മിഡിൽ ഫ്ലെയിമിൽ വെച്ചിട്ട് മതി. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കെടുത്ത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഒരു പാകം. നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും, അതിലേറെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം പറയണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി അതിലേക്ക് നമുക്ക് കറിവേപ്പില കുറച്ചെടുത്ത് ആ എണ്ണയിലേക്ക് തന്നെ തൂവി നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. കറിവേപ്പില മൂത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു മണമാണല്ലേ. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ബീഫിൻ്റെ മണവും കറിവേപ്പിലയുടെ മണവും ഒക്കെ കൂടെ നല്ലൊരു ടേസ്റ്റാണ് വരിക. അതിൻ്റെ അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷൻസ് ചെയ്യാം. ക്യാരറ്റും അതേപോലെ കുക്കുംബർ എല്ലാം ചേർത്ത് ഡെക്കറേറ്റ് ചെയ്യാം. ഇപ്പം ഞാനതൊന്നും ചെയ്തിട്ടില്ല, സിമ്പിളായിട്ടാണ് ചെയ്തത്. നമ്മൾ സവോള മാത്രം ഉപയോഗിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ടേസ്റ്റി ഡിഷാണ്. നമ്മുടെ ചപ്പാത്തിക്കൊപ്പമായാലും പത്തിരിക്കൊപ്പമായാലും ഇനി ബിരിയാണി റൈസുകളുടെ ഒപ്പമായാലും നമുക്ക് സൈഡായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു. ടേക്ക് കെയർ ആൻഡ് ബൈ.